രമേശ് ചെന്നിത്തലയുടെ ഐശ്വര്യ കേരളം ജാഥയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള വീക്ഷണം പത്രത്തിൻ്റെ ആ പരസ്യവുമായി ബന്ധപ്പെട്ട് KPCC കടുത്ത അതൃപ്തിയിലാണ്. KPCC വീക്ഷണം മാനേജ്മെൻറ്റിനോട് വിശദീകരണം ചോദിച്ചുവെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഇത്തരം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരസ്യത്തിൽ ആദരാഞ്ജലി വരുന്നത് എന്നാണ് KPCC ചോദിച്ചത്. അതിന് വീക്ഷണം മാനേജ്മെൻറ്റ് നൽകിയ മറുപടി ഇതാണ്: ജാഗ്രത കുറവ് ഉണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്, പക്ഷേ പരസ്യം തയ്യാറാക്കിയത് തങ്ങളല്ല, പുറത്തുള്ള ഒരു ഏജൻസിയാണ് ഈ പരസ്യം തയ്യാറാക്കിയത്. ആ ഏജൻസി തയ്യാറാക്കിയ പരസ്യം തങ്ങൾ പ്രസിദ്ധീകരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് MD ജെയ്സൺ ജോസഫിന്റെ വിശദീകരണം. ഏതായാലും ഇത്തരമൊരു പരസ്യം കോൺഗ്രസിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇന്നാണ് രമേശ് ചെന്നിത്തലയുടെ ഐശ്വര്യ കേരളം യാത്ര കാസർഗോഡ് നിന്ന് പുറപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ സജ്ജരാക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി ഉണ്ടായ പരസ്യത്തിലാണ് ഗുരുതരമായ വീഴ്ച സംഭവിച്ചത്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഒപ്പം തന്നെ മറ്റ് UDF നേതാക്കൾ എല്ലാവരും ഇരിക്കുന്ന, അല്ല, എല്ലാവരുടെയും മുഖമുള്ള ഒരു ആദ്യത്തെ പോർഷൻ, അതിന് താഴെയാണ് ആദരാഞ്ജലികൾ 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 എന്ന് 7-8 തവണ കൊടുത്തിരിക്കുന്നത്. ഇത്രയും പേർക്ക് ആദരാഞ്ജലികളാണ് അർപ്പിച്ചിരിക്കുന്നത്. അത് ആദരാഞ്ജലികൾ കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ചില സർവീസ് സഹകരണ ബാങ്കുകളുടെ പരസ്യമാണ്. അങ്ങനെ ഈ സർവീസ് സഹകരണ ബാങ്കുകളുടെ പരസ്യത്തിനും നേതാക്കളുടെ ഫോട്ടോയ്ക്ക് നടുവിലാണ് ആദരാഞ്ജലികൾ എന്ന് അടിച്ചു വന്നിരിക്കുന്നത്. അത് വലിയ വാർത്തയാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അടക്കം ഇപ്പോൾ അത് വലിയ തോതിൽ അത് പ്രചരിക്കുന്നുണ്ട്. അതിന് നിരവധി ട്രോളുകളും ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ ദിവസം തന്നെ, അതായത് രമേശ് ചെന്നിത്തല ജാഥ നയിക്കുന്ന ദിവസം തന്നെ ഇത്തരമൊരു പരസ്യം വന്നത് അങ്ങേയറ്റത്തെ തിരിച്ചടിയാണ്, അല്ലെ, അങ്ങേയറ്റത്തെ അപമാനമാണ് കോൺഗ്രസ്സിന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ മുഖപത്രത്തിലാണ് ഇത്തരമൊരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക്, ഐശ്വര്യ കേരള ജാഥയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള പരസ്യം വന്നിരിക്കുന്നത്. ഇതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അതോ വീക്ഷണം മാനേജ്മെൻറ്റിന് പറയുന്നത് പോലെ തന്നെ ഒരു ജാഗ്രത കുറവ് മൂലം സംഭവിച്ചതാണോ, അതോ ആരെങ്കിലും ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് അട്ടിമറി നടത്തിയതാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് ഇനി വിശദീകരണം വേണ്ടത്. ഏതായാലും വീക്ഷണം മാനേജ്മെൻറ്റ് തങ്ങളുടെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: അല്പം ജാഗ്രത കുറവുണ്ടായി, തങ്ങളല്ല ഈ പരസ്യം ചെയ്തത്, പുറമേയുള്ളൊരു ഏജൻസി ചെയ്തു തന്ന പരസ്യം തങ്ങൾ അച്ചടിച്ചത് മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഏതായാലും രമേശ് ചെന്നിത്തല ഇക്കാര്യത്തിൽ വലിയ തോതിൽ രോഷാകുലനാണ് എന്നറിയുന്നു. KPCCക്കും ഇത് വലിയ നാണക്കേടാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും വലിയ ഒരു പരസ്യത്തിൽ ഇത്രയും പേരുടെ, സോണിയാഗാന്ധി അടക്കമുള്ളവർക്ക് ആദരാഞ്ജലിയാണ് വീക്ഷണം നൽകിയിരിക്കുന്നത്. അത് അങ്ങേയറ്റത്തെ ഗുരുതരമായ വീഴ്ച, അത് ക്ഷമിക്കാൻ പറ്റാത്ത വീഴ്ച എന്ന നിലയിലാണ് KPCC ഇപ്പോൾ നിരീക്ഷിക്കുന്നത്, ഈ ഒരു പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ.